നമുക്ക് AC ആണ് എപ്പോഴും ബെറ്റർ പറയുന്നത്. ഇൻസ്റ്റെഡ് ഓഫ് ഓപ്പണിംഗ് ദ വിൻഡോ, നമ്മൾ ജനല തുറക്കുമ്പോൾ ആ ഒരു ഡസ്റ്റും പോളനൊക്കെ ഉള്ളിലേക്ക് കയറിയിട്ട് വീണ്ടും അവർക്ക് ഇങ്ങനെ വരും. അപ്പോൾ AC ഒരു ഡീഹ്യൂമിഡിഫയർ ആണ്. ഇപ്പം നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ ഹ്യൂമിഡിറ്റി കൂടിയാൽ തന്നെ ഈ പോളനൊക്കെ നല്ലോണം, മോൾഡും ഇതൊക്കെ നല്ലോണം കേരളത്തിൽ ഇത്രയും അലർജി വരാനുള്ള വേറൊരു കാരണം അതാണ്. ഒന്നാമത് ടെമ്പറേച്ചർ. ഈ ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് പോളന്റെ ക്വാണ്ടിറ്റി കൂടും. എവറി ഫ്ലവർ റിലീസസ് മോർ പോളൻ. പിന്നെ ഈ പോളൻ ഓരോ പോളനും കൂടുതൽ പൊട്ടൻസിയും ഉണ്ടാവും, അലർജൻ ആയിട്ടുള്ള പൊട്ടൻസി. പിന്നെ ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാത്തിനും പിന്നെയും കുറച്ചും കൂടിയിട്ട് ഒരു 1.3x മോർ പൊട്ടന്റ് ആക്കും. അതുകൊണ്ടാണ് നമ്മുടെ ക്ലൈമറ്റിൽ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ പുറത്ത് താമസിക്കുമ്പോൾ, ഇപ്പൊ ചിലപ്പോൾ ദുബായിലൊക്കെ ആയിരിക്കും, അവിടെ ഭയങ്കര ഡസ്റ്റ് ഒക്കെയാണ്, പക്ഷേ ഡസ്റ്റിൽ താമസിക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ല, നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ പക്ഷെ പറ്റുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് AC-യും ഡീഹ്യൂമിഡിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഹ്യൂമിഡിറ്റി കുറയ്ക്കുമ്പോൾ തന്നെ കുറേ ഇങ്ങനത്തെ മോൾഡ് ഇതൊക്കെ പോളനൊക്കെ കുറയും. പിന്നെ നമുക്ക് അതല്ലാണ്ടും ഒരു ഡീഹ്യൂമിഡിഫയർ മേടിച്ച് വെക്കാൻ വേണമെങ്കിൽ വീട്ടിൽ, ദാറ്റ് ഓൾസോ ക്യാൻ ബി യൂസ്ഡ്. പിന്നെ നെക്സ്റ്റ് നമുക്ക് ആൻറ്റിഹിസ്റ്റമിൻസ് ഉണ്ട്. ഒരു അലർജി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്, നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തതിൽ കുറച്ച് ലെവൽസ് ഹൈ ആണെന്ന് കണ്ടാൽ നമുക്ക് ആൻറ്റിഹിസ്റ്റമിൻസ് യൂസ് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് ജനറേഷൻ ആൻറ്റിഹിസ്റ്റമിൻസ് ഉണ്ട്, സെക്കൻഡ് ജനറേഷൻ. ഫസ്റ്റ് ജനറേഷൻ ഇപ്പോൾ ആരും യൂസ് ചെയ്യാറില്ല, ഭയങ്കര സെഡേറ്റീവ് ഇഫക്റ്റ് ആണ്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ പൊതുവെ നമ്മളത് കൊടുക്കാറില്ല. വി യൂസ് ജനറലി സെക്കൻഡ് ജനറേഷൻ ആൻറ്റിഹിസ്റ്റമിൻസ്. അതും ഓരോ ഏജ് ഗ്രൂപ്പ് അനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മോസ്റ്റ് ഓഫ് ദ മെഡിസിൻസ് ലെസ് ദൻ 2 years നമ്മൾ കൊടുക്കാറില്ല. സോ ദർ ആർ വെരി ഫ്യൂ മെഡിസിൻസ് ലെസ് ദൻ 2 years റെക്കമെൻഡ് ചെയ്യുന്നത്. മോർ ദൻ 2 years ദർ ആർ സം. പിന്നെ മോർ ദൻ 4 years ഉണ്ട്. അപ്പം നമ്മൾ കണ്ടുപിടിക്കുകയാണ് അലർജീസ് ഉണ്ടെങ്കിൽ സംടൈംസ് നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ സീസൺ, റെയിനി സീസണിലും ഇപ്പോൾ കോൾഡ് ആയിട്ടുള്ള സീസണും, അപ്പോൾ ആ സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് 2-3 മാസമൊക്കെ അലർജിയുടെ മെഡിസിൻ കൊടുക്കേണ്ടി വരും. പിന്നെ ഒരു ലെവൽ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുത്തു. നമുക്കിപ്പോൾ അലർജിക് റൈനൈറ്റിസ് ഉണ്ടെങ്കിൽ നേസൽ ഇൻഹേലേഴ്സ് നമ്മൾ കൊടുത്തു. ആസ്മ ഉണ്ടെങ്കിൽ ആസ്മയുടെ മെഡിസിൻസ് നമ്മൾ കൊടുത്തു. ഇതൊക്കെ എടുത്തിട്ടും ചില കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര കൂടുതലായിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടും അതും ഒരു ഫെയിലിയർ ആയിട്ട് വരികയാണെങ്കിലാണ് നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ്, അതാണ് ഇമ്മ്യൂണോതെറാപ്പി നമ്മൾ ചെയ്യുന്നത്.